ഇത് നമ്മുടെ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മൾ ഫിലിംസിലൊക്കെ കാണാറില്ലേ, നീലഗിരി മലനിരകളുടെ മേളിൽ കൂടെ ടോയ് ട്രെയിൻ ഓടുന്ന മനോഹരമായ കാഴ്ച. അങ്ങനെ ആ ടോയ് ട്രെയിൻ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ കൂർണൂരിൽ നിന്ന് ഊട്ടിയിലേക്കാട്ടോ യാത്ര ചെയ്യുന്നത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണേ, എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ അകത്തുണ്ടാവും. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാനു മാങ്കുളം, ട്രാവലേഴ്സ് ബഡി എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് ഇപ്പം കൂർണൂരാട്ടോ. കൂർണൂരിൽ നിന്നും ഊട്ടിയിലേക്ക് ടോയ് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് ഫേമസ് ആയ നീലഗിരി മൗണ്ടൻ റെയിൽസിൻ്റെ ഭാഗമായ ടോയ് ട്രെയിനിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂർണൂർ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ എടുത്തു കേട്ടോ. നമ്മൾ കൂർണൂരിൽ നിന്നും ഊട്ടിയിലേക്കാണ് യാത്ര ചെയ്യുന്നത്, ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം ഒരു 1.25 മണിക്കൂറോളം ദൈർഘ്യമുള്ളൊരു യാത്രയാണിത്. വളരെ മനോഹരമായൊരു യാത്രയാട്ടോ ഇത്. ഈ കാണുന്നത് കൂർണൂരുള്ള റെസിഡൻഷ്യൽ ഏരിയയും അവിടുത്തെ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിറയെ മലനിരകളുടെയൊക്കെ അടുത്തൂടെ, കുന്നുകളുടെയും മലനിരകളുടെയും അതുപോലെ പൈൻ ഫോറസ്റ്റ്, യൂക്കാലിപ്സ് മരങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇടയിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ഈ ട്രെയിൻ പോകുന്ന പാതയ്ക്ക് ഇരുവശത്തുമുള്ളത്. കുറേ ഏരിയയിലിങ്ങനെ കുന്നുകളുണ്ട്, മലകളുണ്ട്, ചെറിയ ചെറിയ പട്ടണങ്ങളുണ്ട് ഇടയ്ക്കിടെ. അതുപോലെ തന്നെ യൂക്കാലിപ്സ് മരങ്ങളുണ്ട്, പൈൻ ഫോറസ്റ്റ് ഉണ്ട്. ഇതാ ദൂരെ കുന്നിൻ്റെ മുകളിലൊക്കെ ആയിട്ട് കുറേ റെസിഡൻഷ്യൽ ഏരിയ കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ എങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എപ്പോഴൊക്കെയാണ് യാത്ര ചെയ്യേണ്ടത്, ട്രെയിനിൻ്റെ സമയം ഏതൊക്കെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതോടൊപ്പം ഈ വീഡിയോയുടെ ദൃശ്യങ്ങൾ, മനോഹാരിതയൊക്കെ എല്ലാവരും ഒന്ന് ആസ്വദിക്കണേ. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തുരങ്കത്തിലൂടെയൊക്കെ ട്രെയിൻ കയറി പോകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തുരങ്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. നീലഗിരി മൗണ്ടൻ റെയിൽവേ ശരിക്കും 45 കിലോമീറ്റർ ആണുള്ളത്, അതായത് ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയം വരെ. അപ്പം നമുക്ക് അത്രയും ദൂരം യാത്ര ചെയ്യാനായിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൂർണൂരിൽ നിന്ന് ഊട്ടി വരെയുള്ള 20 കിലോമീറ്റർ ദൂരമാട്ടോ യാത്ര ചെയ്യുന്നത്. ഈ യാത്രയിൽ എൻ്റെ കൂടെ കൂട്ടുകാരായ സൗമ്യ, അരുണ്, അവരുടെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ട്രെയിൻ യാത്ര. എല്ലാവരും ടാറ്റയൊക്കെ കൊടുത്ത് കൈയൊക്കെ വീശി കാണിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക. എല്ലാവരും അടിച്ചു പൊളിക്കുന്നുണ്ട്. കൂർണൂരിൽ നിന്നും നമ്മൾ ഊട്ടി വരെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും 5-6 സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അത് അരവൻകാട്, ലൗഡെയിൽ, വില്ലിംഗ്ടൺ, കേറ്റി, അങ്ങനെ അതൊക്കെയാണ് മെയിൻ സ്റ്റേഷനുകൾ. അങ്ങനെ 5-6 സ്റ്റേഷൻ ഉണ്ട് കേട്ടോ നമ്മുടെ ഊട്ടി വരെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇന്ത്യൻ റെയിൽവേയുടെ വെബ്സൈറ്റായ IRCTCയിൽ നിന്നും ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ തത്കാലം എടുക്കാം. 1-2 ആപ്പുകളുണ്ട്. അപ്പം ആപ്പ് വഴിയൊക്കെ നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ ആപ്പ് വഴി ടിക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റിന് 60 രൂപ 70 രൂപയൊക്കെ കൂടുതൽ വരും കേട്ടോ. നമ്മൾ കൗണ്ടറിൽ നിന്നും ഡയറക്റ്റ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ക്ലാസ്സിന് 350 രൂപയും സെക്കൻഡ് ക്ലാസ്സിന് 150 രൂപയാണ് അഡൽട്ട്സിന് വരിക. 4 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആട്ടോ. ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ നീലഗിരി മൗണ്ടൻ റെയിൽവേ, അതിൻ്റെ അകത്ത് ടോയ് ട്രെയിനിൽ നമ്മുടെ കുട്ടിപ്പട്ടാളംസ് എല്ലാം കയറിയിരിക്കും കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവരും 7-up മേടിച്ച് മേടിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. സോറി, ഹായ് പറഞ്ഞോളൂ. ഹായ്. ക്യാമറാമാൻ ഷാനുവിനോടൊപ്പം ഇതാണ് നമ്മുടെ ടോയ് ട്രെയിനിലെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. എല്ലാവരും ഇറങ്ങി. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനും പരിസരങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാവരും വന്നിറങ്ങി. ആളുകളൊക്കെ ആണെങ്കിൽ ഇതാ കുട്ടികളെ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ കയറ്റിയിരുത്തി ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് നമ്മുടെ സദേൺ റെയിൽവേയുടെ ഭാഗമാണ്. അപ്പം നമുക്ക് ഇത് മൊത്തം ഒന്ന് ചുറ്റി കാണാം. നമ്മുടെ കൂടെ വന്നിറങ്ങിയ അരുണും ഫാമിലിയൊക്കെ ഇതാ നിൽക്കുന്നു. ഇങ്ങനെ നമുക്ക് കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് പോവാം. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ. അവിടെ കുറച്ച് പോലീസ് സേമാന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഈ കാണുന്ന കേട്ടോ നമ്മുടെ
സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ്. സാധാരണ ട്രെയിനിൽ കാണും പോലെ നോർമലി ഉള്ള സീറ്റൊക്കെയാണ്. ഇതാണ് അതിൻ്റെ ഉൾവശം. അപ്പോൾ ഇനി നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഡയറക്റ്റാണ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ദിവസം ഇവിടെ നിന്നും കൂർണൂരിലേക്ക് 3 ട്രെയിനാണുള്ളത്. 9:15, 12:15, 5:15. ഇതാണ് അവയുടെ ഇവിടെ നിന്ന് പോകുന്ന ടൈം. അതിൽ 5:15-നുള്ള ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും 6:30 കഴിയും. അപ്പം നമുക്ക് സന്ധ്യ ആവുന്നതുകൊണ്ട് കാഴ്ചകളൊക്കെ നമുക്ക് കുറേ നഷ്ടമാവും. അതുകൊണ്ട് 9:15-ൻ്റെയോ 12:15-ൻ്റെയോ ട്രെയിന് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഊട്ടിയിൽ നിന്നും കൂർണൂരിലേക്ക് 12:15-നുള്ള ട്രെയിന് പോകാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ടിക്കറ്റെല്ലാം ഫുള്ളായിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ട്രെയിനിൽ ടിക്കറ്റ് കിട്ടിയില്ല. പിന്നീടുള്ളത് 5:15-നുള്ള ട്രെയിനാണ്. 5:15-നുള്ള ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇപ്പം 6:15 ആകുമ്പോഴത്തേക്കും സന്ധ്യ ആവുമല്ലോ, ഇരുട്ടും. അതുകൊണ്ട് ഞങ്ങൾ നേരെ കൂർണൂരിലേക്ക് പോയി. കൂർണൂരിൽ നിന്നും 4 മണിക്ക് വരുന്ന ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതിൽ കയറി 5:15 ആയപ്പോഴത്തേക്കും നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഡയറക്റ്റ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്ന ആളുകളെല്ലാം ഈ കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ നമുക്കത് കിട്ടിക്കോണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കട്ടെ എപ്പോഴും സേഫ്. ഈ കാണുന്നതാണ് നമ്മുടെ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. ടൗണിന് തൊട്ടടുത്ത് തന്നെയാണ്, സിറ്റി സെൻട്രൽ എന്ന് തന്നെ പറയാം. അവിടെ റെയിൽവേ ഗാർഡൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കേണ്ട സ്ഥലം. അവിടെ ട്രെയിനുകളും അത് പുറപ്പെടുന്ന സമയവും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക്, കമൻ്റൊക്കെ ചെയ്യണേ. സമീപത്ത് കാണുന്ന ബെൽ ബട്ടനോട് ഒന്ന് അമർത്തണേ. ഓക്കെ, ബൈ ബൈ, ടാറ്റ.